നന്മയുടെ അഭാവത്തിൽ നിലനിൽക്കുന്ന പാപം ദുഷ്പ്രവൃത്തികളിലൂടെ ആത്മീയമായ ഇരുട്ടിൻ്റെ രൂപം സ്വീകരിക്കുന്നു. വിശുദ്ധ ബേസിൽ ദുഷിച്ച ചിന്തകളും ആഗ്രഹങ്ങളും പലപ്പോഴും നമ്മുടെ ആത്മാവിനെ ഇരുട്ടിലാഴ്ത്തുന്നു. അങ്ങനെ പാപം നമ്മളെ കീഴ്പ്പെടുത്തുന്നു. തങ്ങളിലുള്ള പാപത്തെ തിരിച്ചറിയുന്നില്ലെങ്കിൽ അവയിൽ നിന്ന് വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി എങ്ങനെ പ്രാർത്ഥിക്കുവാൻ സാധിക്കും? വിശുദ്ധി കൂടാതെ എങ്ങനെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനാകും? നമ്മുടെ ഉള്ളിൽ തന്നെ വാസമുറപ്പിച്ചിരിക്കുന്ന ദൈവത്തെ അറിയുവാനും കാണുവാനും കഴിയാത്ത വിധം പാപത്തിൻ്റെ ഇരുളിൽ വീഴാതിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. തിമോത്തിയോസിൻ്റെ 1:6-4 ഇങ്ങനെ വിവരിക്കുന്നു: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ വചനങ്ങളോടും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളോട് യോജിക്കാതിരിക്കുകയോ ചെയ്താൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്. എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കാനുമുള്ള ദുർവാസനയ്ക്ക് വിധേയനാണവൻ. ഇതിൽ നിന്ന് അസൂയയും വഴക്കും അപവാദവും ദുസ്സംശയവും ഉണ്ടാകുന്നു. അഹങ്കാരവും അജ്ഞതയും സൃഷ്ടിക്കുന്ന ദുഷ്പ്രവൃത്തികളുടെ ഇരുട്ടിൽ നിന്നും നമ്മുടെ ആത്മാവിനെ നന്മയിലേക്ക് കൊണ്ടുവരുവാൻ നിരന്തരം നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.